ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സിനൂസ് കിച്ചൺ. ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പുഡിങ്ങിന്റെ റെസിപ്പി ആയിട്ടാണ്. ആപ്പിൾ വെച്ചിട്ടാണ് ഈ ഒരു പുഡിങ് തയ്യാറാക്കിയെടുക്കുന്നത്. കുട്ടീസിന് പോലും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു പുഡിങ്ങാണ്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപായിട്ട് എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓളൊന്ന് തന്നെ പ്രസ് ചെയ്യണേ. എങ്കിൽ മാത്രമേ പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പൊ നമ്മുടെ ഒരു പുഡിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പീസ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോ ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നെയ് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഒരു പീസ് പട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോ സിനിമൻ പൗഡർ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് മിക്സ് ചെയ്യുന്ന സമയത്ത് അല്പം ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിതിനകത്തേക്ക് ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ട് ആപ്പിളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. തൊലിയൊക്കെ കളഞ്ഞതുപോലെ കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതങ്ങ് ചേർത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ആപ്പിള് ചേർത്ത് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങും. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇപ്പോഴേ നമ്മുടെ ആപ്പിളൊക്കെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് തന്നെ വെണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ആപ്പിൾ കടായിൽ നിന്നും എടുത്ത് മാറ്റിയതിനു ശേഷം സെയിം കടായിലേക്ക് തന്നെ പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ അര ലിറ്റർ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അതേ കസ്റ്റേർഡ് പൗഡറൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പം ഞാനിവിടെ ഒരു അര കപ്പ് അളവിലാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. ഇപ്പോൾ അതേ കസ്റ്റേർഡ് മിക്സൊക്കെ ഒന്ന് തിക്കായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് തിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതേ നമ്മുടെ കസ്റ്റേർഡ് മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ല, ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ആപ്പിൾ മുഴുവനായിട്ടും അങ്ങ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതിനകത്ത് നിന്നും ഈ ഒരു പട്ടയുടെ പീസ് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പം അതിലെ ഫ്ലേവറൊക്കെ അത്യാവശ്യമായി ഇറങ്ങി കാണും. അപ്പം ഇനി നമുക്കത് എടുത്ത് മാറ്റാം. ഇപ്പോൾ നമ്മുടെ പുഡിങ്ങിന്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിനകത്തേക്ക് ചൂടോട് കൂടെ തന്നെ ഒഴിച്ച് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതേ ഞാനൊരു പാത്രത്തിലേക്ക് ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിന് മുകളിലായിട്ട് കുറച്ച് ആപ്പിളിന്റെ പീസ് വെച്ച് കൊടുക്കുന്നുണ്ട് കാണാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ അതേ നമ്മുടെ ആപ്പിൾ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ അത് അത്യാവശ്യം ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്ത് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല ക്രീമി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമല്ലേ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്? പിന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ലേ.